നിരാശയും ജനിക്കും. പിന്നെ യേശു പോയിട്ട് നിനക്ക് സ്വയം സന്തോഷിക്കാൻ പോലും ആവില്ല. ഏകാന്തതയും നിരാശയുമല്ലാതെ നിനക്ക് മറ്റൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയും കരയോ, ഉച്ചത്തിൽ ഉച്ചത്തിൽ കരയോ. യേശു ജ്യേഷ്ഠ, യേശു ജ്യേഷ്ഠ, യേശു ജ്യേഷ്ഠ, യേശു ജ്യേഷ്ഠ, യേശു ജ്യേഷ്ഠ. ആശ, ആശ എന്തു പറ്റി? എന്നോട് പറയൂ, പറയൂ ആശ, നിനക്ക് എന്തു പറ്റി? ഇവൾ കരയുന്നത് എന്താണെന്നറിയോ? കാരണം ഞാൻ ഇവളുടെ മനസ്സ് ദുഃഖത്താൽ നിറച്ചിരിക്കുകയാണ്. ആശിയ, കരയാതെ വാ, കരയാതെ വാ. ചോദ്യം കൊള്ളാം, എന്നാൽ ഉത്തരം നീ ശ്രദ്ധിച്ചു കേട്ടോളൂ. അതാണ് ഞാൻ, യേശു. എന്റെ നിഴൽ വീണാൽ പോലും ആളുകൾ ഭയക്കും. അവർ ഭയന്ന് വിറയ്ക്കും. ആരുടെയെങ്കിലും മേൽ എന്റെ ഇരുണ്ട നിഴൽ വീണിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം നശിച്ചു എന്ന് വേണം കരുതാൻ. ചിരിമായും, സന്തോഷം മറയും, ആനന്ദം മറയും. മിച്ചമുണ്ടാവുന്നത് ദുഃഖം, കഷ്ടതകളും കണ്ണീരും. മനസ്സിലായോ നിനക്ക്? ലോകത്തിലെ എല്ലാ അശുദ്ധ ശക്തികളുടെയും മകുടമാണ് നാം ഒന്ന് വിരൽ ഞൊടിച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാനാകും.
നിനക്കത് കാണണോ യേശു? ദൈവം പ്രകാശമാണെങ്കിൽ നാം അന്ധകാരമാണ്. ദൈവം ശാന്തി പരത്തുമ്പോൾ നാം അരാജകത്വവും കഷ്ടതകളും പരത്തുന്നു. ദൈവം ദുഃഖം ദൂരെ അകറ്റുമ്പോൾ നാം മനുഷ്യരുടെ സന്തോഷങ്ങൾ തട്ടിത്തെറിപ്പിക്കും. ദൈവം 2 കരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുമ്പോൾ നാം നമ്മുടെ കരങ്ങൾ കൊണ്ട് അവയെല്ലാം ഇല്ലാതാക്കും. ദൈവം മനുഷ്യരെ ആലിംഗനം ചെയ്യുമ്പോൾ നാം മനുഷ്യരുടെ കഴുത്തറുക്കും. ദൈവം ജീവൻ നൽകുന്നുവെങ്കിൽ നാം ആ ജീവനിൽ വിഷം നിറയ്ക്കുന്നവനാണ്. ദൈവം സ്വർഗത്തിന്റെ അധിപനെങ്കിൽ നാം നരകത്തിന്റെ അധിപനാണ്. നാം മറ്റാരുമല്ല യേശു, നാം സാത്താനാണ്. സാത്താനാണ് നാം. അരുത്, എന്റെ അടുത്തേക്ക് വരരുത്. അരുത്. വേണ്ട, വേണ്ട, വേണ്ട. കണ്ടില്ലേ നീ? ഞാൻ നിന്റെ അനുജത്തി ആശയോട് ചെയ്തത് എന്താണെന്ന്. നിന്നിൽ നിന്ന് നാം ഓരോരുത്തരെയായി ദൂരെ അകറ്റും. നിനക്കത് തടയാനാവുമെങ്കിൽ നീ ശ്രമിച്ചോളൂ. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ നിന്നെ തന്നെ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കും. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടും യേശു. എനിക്കറിയാം ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ ആശയെ എന്തായാലും സഹായിക്കുന്നതാണ്. കാരണം അമ്മ പറയുന്നത് യഥാർത്ഥ കുടുംബം എന്നാൽ അതാണ്, നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഒരുപോലെ നിൽക്കുന്നത്. എന്തെങ്കിലും ഒന്ന് കഴിക്കുമോളെ. യേശു വിഷമിച്ചിരിക്കുന്നത് കണ്ട് നീ ഒന്നും കഴിച്ചില്ല. യേശുവിനെ സന്തോഷിപ്പിക്കാനായി നീ നടന്നു. ഇതൊന്ന് കുറച്ച് കഴിക്കും. നന്നായിട്ടുണ്ട് മോളെ. നീ ആഹാരം കഴിച്ചില്ലെങ്കിൽ വേണ്ട, ഈ വെള്ളമെങ്കിലും കുടിക്കേ. ആഷ്യ, എന്താ നിനക്ക് മുറിവ് എന്തെങ്കിലും പറ്റിയോ? അതോ നിനക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? പറയും മോളെ. ആഷ്യ, എന്തിനാ കരയുന്ന മോളെ? പാവമാശിയ, കരഞ്ഞ് കരഞ്ഞ് ഇവളൊരു പരുവമായല്ലോ. നീ എങ്ങനെയാ നിന്റെ അനുജത്തെ ആശ്വസിപ്പിക്കാൻ പോകുന്നത്?